ഹായ് ഫ്രണ്ട്സ്, മിസ്റ്റർ ഡെസ്ക്രിപ്റ്റയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഒരു 6 കോയിൻ സജസ്റ്റ് ചെയ്യാൻ പോവാണ്. ഷോർട്ട് ടേമിൽ അത്യാവശ്യം 10 മുതൽ 50% വരെ റിട്ടേൺസ് തരാനുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പോൾ കറൻ്റ് ഇതൊന്നും ഒരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. നിങ്ങൾ നിങ്ങളുടേതായ റിസർച്ച് നടത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. ലാഭം ഉണ്ടായാലും നഷ്ടം ഉണ്ടായാലും രണ്ടും നിങ്ങളുടെ തന്നെയാണ്. ഞാൻ കുറച്ച് സജഷൻസ് തരുന്നത് മാത്രം. ഇപ്പോഴത്തെ ഷോർട്ട് ടേമിൽ കുറച്ച് പ്രോഫിറ്റ് എടുക്കാൻ പറ്റിയത്. പിന്നെ ഒരു കാര്യം, ഒരിക്കലും നിങ്ങളുടെ കയ്യിലുള്ള മുഴുവൻ പൈസ കൊണ്ടുപോയിട്ട് ഒരു കോയിനിലോ അല്ലെങ്കിൽ ഉള്ള മൊത്തം പൈസ കൊണ്ടുപോയിട്ട് ഈ പറയുന്ന 6 കോയിൻസിന് ഒറ്റയടിക്ക് കൊണ്ടിടരുത്. കാരണം വില കുറയുകയാണെങ്കിൽ അവിടെ നമ്മൾ DCA ചെയ്തിട്ട് വീണ്ടും വാങ്ങേണ്ടി വരും. എന്നാലേ നമുക്ക് ബൈയിങ് പ്രൈസ് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. പിന്നീട് പ്രോഫിറ്റിൽ സെല് ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ $1000 ഉണ്ടെങ്കിൽ $1000 ഈ ഒരു 6 കോയിൻസിൽ കൊണ്ടുപോയി ഇടരുത്. വില വീണ്ടും ഡംപ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും കുറച്ച് കോയിൻസ് വാങ്ങേണ്ടി വരും. എന്നാലാണ് DCA ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചും കണ്ടും മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. എന്നാലും സജസ്റ്റ് ചെയ്യുന്ന കോയിൻസ് ഞാൻ പറയുന്നല്ലോ, ഷോർട്ട് ടേമിൽ അത്യാവശ്യം പ്രോഫിറ്റ് തരാൻ ചാൻസസ് ഉണ്ട്. ലോങ് ടേംസിലേക്കും ചില കോയിൻസ് വളരെ നല്ലതാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ പ്രോഫിറ്റിനനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും എക്സിറ്റ് ചെയ്യാം. ഞാനിപ്പോൾ സജസ്റ്റ് ചെയ്യുന്നത് ബൈയിങ് റേഞ്ചസ് മാത്രമാണ്. എപ്പോൾ എക്സിറ്റ് ചെയ്യണം എന്നൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ BTCയുടെ നോക്കുകയാണെങ്കിൽ ഏകദേശം 38,000 റേഞ്ചിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. 39,000 റേഞ്ചിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2-3 ദിവസം മുന്നേ വരെ 45,000 വരെ പോയിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ 38ലേക്ക് 39ലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ നല്ല സപ്പോർട്ടിലാണ് നിൽക്കുന്നത്. ഇവിടുന്ന് വീണ്ടും ഡൗൺ ആവുകയാണെങ്കിൽ ഏകദേശം 34,000 വരെ പോകാനുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പോൾ അതേപോലെ ബ്രേക്ക് ആയിട്ട് താഴെ പോവുകയാണെങ്കിൽ നിങ്ങൾ വീണ്ടും ഞാൻ ഈ പറയുന്ന കോയിൻസ് കൂടുതൽ വാങ്ങി വെക്കേണ്ടി വരും. കാരണം ഞാൻ പറഞ്ഞല്ലോ, DCA ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതൊരു മിഡ് ടേമിൽ ഷോർട്ട് പ്രോഫിറ്റ്സ് തരാനുള്ള ചാൻസസ് ഉള്ള കോയിൻസുമാണ്. അപ്പോൾ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന കോയിൻസ് ഏതൊക്കെ എക്സ്ചേഞ്ചസ് നിന്നാണ് കിട്ടാൻ ചാൻസ് എന്ന് പറഞ്ഞാൽ ബൈനാൻസിലും KuCoinലും ഒക്കെ അവൈലബിൾ ആണ്. ചിലത് പാൻകേക്ക് സ്വാപ്പിലൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ കോയിൻ എവിടെ നിന്ന് വാങ്ങണമെന്ന് അറിയാനായിട്ട് ജസ്റ്റ് നിങ്ങൾ നേരെ ഇപ്പോൾ കോയിൻ മാർക്കറ്റ് ക്യാപ്പ് പോയിട്ട് കോയിൻ ക്ലിക്ക് ചെയ്തിട്ട് മാർക്കറ്റ് എന്ന് പറഞ്ഞ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ അത് ഏതൊക്കെ എക്സ്ചേഞ്ചിലോ ഏതൊക്കെ ഡീസെൻട്രലൈസ് എക്സ്ചേഞ്ചസിലോ അവൈലബിൾ ഉള്ളത് കാണിക്കും. അതനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യം ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന കോയിൻ്റെ പേര് Aragon ANT എന്നാണ് ടിക്കർ. 4.83ലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ കുറച്ച് എൻ്റർ ചെയ്ത് വയ്ക്കാം. ഇതിലും വില കുറയുകയാണെങ്കിൽ ഏകദേശം ഒരു 5% വല്ലതും താഴെയാണെങ്കിൽ വീണ്ടും കുറച്ച് എൻ്റർ എടുത്ത് വയ്ക്കാം. കുറച്ച് ടൈമിലേക്ക് നിങ്ങൾക്ക് ഹോൾഡ് ചെയ്താൽ 10 മുതൽ 50% വരെ റിട്ടേൺസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന എല്ലാ കോയിൻസിനും ഇത് തന്നെയാണ് കണ്ടീഷൻ. അപ്പോൾ എന്തുകൊണ്ട് ഞാൻ ഈ ഒരു ടോക്കൺ കയറാൻ പോകാൻ ചാൻസസ് ഉള്ളതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേ കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ് ഞാൻ ബാക്കിയുള്ള കോയിൻസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ ഞാനിത് ട്രേഡിംഗ് വ്യൂ എന്ന വെബ്സൈറ്റിൽ പോയേക്കാണ്. ഇവരുടെ ചാർട്ടാണിത്. ഇത് കണ്ടോ, ഇതൊരു സ്ട്രോങ് സപ്പോർട്ടാണ്. ഡെയിലി ഫ്രെയിമിലാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതൊരു സ്ട്രോങ് സപ്പോർട്ടിലാണ് ഇപ്പോൾ ബൗൺസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഇത് ഏകദേശം ഒരു 4.5 വരെ ബൗൺസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ വീണ്ടും ഡൗൺ ആവാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുന്ന് വീണ്ടും സപ്പോർട്ടിൽ നിന്ന് ബൗൺസ് ബാക്ക് ആയിട്ട് വീണ്ടും ഒരു 10 to 50% വരെ കയറി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ $8 വരെ കയറി പോകണ്ട. അപ്പോൾ 100% ഗ്രോത്ത് ആയി. അപ്പോൾ നിങ്ങൾ എപ്പോൾ എക്സിറ്റ് അടിക്കണമെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഞാൻ ജസ്റ്റ് സജഷൻസ് തരുന്നു മാത്രം, എൻട്രി പോയിന്റ്സ് നോക്കിയിട്ട്. അപ്പോൾ ഈ രീതിയിൽ ചാർട്ട് നോക്കിയിട്ടാണ് ഞാൻ പല കോയിൻസ് സെലക്ട് ചെയ്തേക്കുന്നത് ഷോർട്ട് ടേം പ്രോഫിറ്റിന് വേണ്ടി. അപ്പോൾ Aragon എന്ന കോയിനാണ് ആദ്യത്തെ. 4.83 നല്ലൊരു എൻട്രി പോയിന്റ് ആണ്. നിങ്ങൾക്കൊരു 5% വീണ്ടും കുറഞ്ഞ് വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞാൽ 4.5 വരെ താഴെ ചാൻസസ് ഉണ്ട്. അപ്പോൾ വീണ്ടും എൻട്രി എടുക്കാവുന്നതാണ്. അവിടുന്ന് ബൗൺസ് ബാക്ക് ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. കാരണം ഞാൻ ഓൾറെഡി കാണിച്ചു തന്നു, നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ട് അവർക്ക്. രണ്ടാമത്തെ കോയിൻ എന്ന് പറയുന്നത് ഡസ്ക് നെറ്റ്വർക്ക് ആണ്. ഡസ്ക് എന്നാണ് അവരുടെ ടിക്കർ. 0.3458ലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നല്ലൊരു എൻട്രി പോയിന്റ് ആണ് 0.34 എന്ന് പറയുന്നത്. ഇവിടുന്ന് വീണ്ടും ഒരു 5-10% ഡൗൺ ആവുകയാണെങ്കിൽ നിങ്ങൾ വീണ്ടും DCA ചെയ്ത് വാങ്ങേണ്ടി വരും. പക്ഷേ ഈ ഒരു ടോക്കണും നിങ്ങൾക്കൊരു ഷോർട്ട് ടേമിന് പ്രോഫിറ്റ് തരാവുന്നതാണ്. ഇപ്പോൾ ഒരു ഓൾ ടൈം ഹൈ നോക്കി കഴിഞ്ഞാൽ $1 മേലെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കോയിൻസിനെ കുറിച്ചുള്ള കൂടുതൽ ഡീപ്പർ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ല. കോയിൻസ് പറഞ്ഞിട്ട് പെട്ടെന്ന് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത കോയിൻ എന്ന് പറയുന്നത് Kadena എന്ന് പറഞ്ഞ കോയിനാണ്. ഞാൻ ഇതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് വീഡിയോ തനിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് $3 $4 റേഞ്ചിലാണ് ഉണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്ന് $25 വരെ ഈ ഒരു ടോക്കൺ പോയിരുന്നു. ആ സമയത്ത് എൻട്രി എടുത്തവർ നല്ല രീതിയിൽ പ്രോഫിറ്റ് എടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ കറൻ്റ് കൂടി ഈ ഒരു കോയിനിൽ നല്ലൊരു എൻട്രി പോയിന്റ് ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എൻട്രി എടുക്കാം. ഇവിടുന്ന് വീണ്ടും ഒരു 5-10% ഡൗൺ ആണെങ്കിൽ വീണ്ടും DCA ചെയ്ത് വാങ്ങാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ നല്ലൊരു സപ്പോർട്ടുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. ഇപ്പോൾ ഈ ചാർട്ട് നോക്കിയത് തന്നെ നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള കാര്യം മനസ്സിലാവും. അപ്പോൾ നാലാമത്തെ കോയിൻ എന്ന് പറയുന്നത് Fetch.ai ആണ്. ഫെറ്റ് എന്നാണ് ടിക്കർ. ഇപ്പോൾ കറൻ്റ് 0.3250ലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഒരു കുറച്ച് എൻട്രി എടുത്തിട്ട് ഇനിയും ഡൗൺ ആവുകയാണെങ്കിൽ ഒരു 10% ആകുമ്പോൾ വരാണെങ്കിൽ വീണ്ടും എൻട്രി എടുക്കാവുന്നതാണ്. ഷോർട്ട് ടേമിൽ 10 മുതൽ 30% വരെ റിട്ടേൺസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പോൾ ഓൾ ടൈം ഹൈ എന്ന് പറയുന്നത് ഏകദേശം $1 അടുത്ത് വരെ പോയിട്ടുണ്ട്. അഞ്ചാമത്തെ കോയിൻ എന്ന് പറയുന്നത് ഷോർട്ട് ടൈം പ്രോഫിറ്റ് മാത്രമല്ല, ലോങ് ടേമിന് നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് കോയിനുകളൊന്നാണ് Polkadot എന്ന് പറയുന്നത്. ഡോട്ടാണ് ടിക്കർ. ഇപ്പോഴത്തെ ഒരു കറണ്ട് എൻട്രി പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ലോങ് ടേമിനും പറ്റും, ഷോർട്ട് ടേമിനും പ്രോഫിറ്റിനും നല്ലതാണ്. ഒരു ഓൾ ടൈം ഹൈ എന്ന് പറയുന്നത് $50+ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലോങ് ടേമിനും ഈ ഒരു കോയിൻ SIP മോഡലിൽ വാങ്ങി വയ്ക്കാവുന്നതാണ്. ആറാമത്തെ കോയിൻ എന്ന് പറയുന്നത് സൂപ്പർ ഫാം എന്ന് പറഞ്ഞ കോയിനാണ്. സൂപ്പർ
എന്നാണ് ടിക്കർ. 0.65 ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നല്ലൊരു എൻട്രി പോയിന്റ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എൻട്രി ചെയ്ത് വെക്കാവുന്നതാണ്. ഇവിടുന്ന് 5% വീണ്ടും ഡംപ് ആവുകയാണെങ്കിൽ 5-5 10% ഡംപ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും വാങ്ങിയിട്ട് കുറച്ച് വെക്കാവുന്നതാണ് DCA ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടുന്ന് 10-30% വരെ നിങ്ങൾക്ക് റിട്ടേൺസ് കിട്ടുന്നതാണ്. ഇപ്പോൾ 50%ഓളം ഞാൻ പ്രതീക്ഷിക്കുന്ന കോയിൻസ് എന്ന് പറയുന്നത് ANT, ഡസ്ക്, അതേപോലെ തന്നെ കഡീന, ഇതൊക്കെ 50% റിട്ടേൺസ് ഈസി ആയിട്ട് തരാവുന്നതാണ്. സൂപ്പർ ഫോം ആണ് 6ാമത്തെ കോയിൻ. സൂപ്പറാണ് ടിക്കർ. ഇനിയൊരു ടോക്കൺ കൂടി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഫാൻറ്റം ആണ്. FTM എന്നാണ് ടിക്കർ. $1.67 ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നല്ലൊരു എൻട്രി പോയിന്റ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എൻട്രി ചെയ്ത് എടുത്ത് വയ്ക്കാവുന്നതാണ്. ഇവിടെ നിന്നും 5% എങ്ങനെ ഡംപ് വരികയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും DCA ചെയ്ത് വാങ്ങാവുന്നതാണ്. ഷോർട്ട് ടേമിൽ 10-30% റിട്ടേൺസ് ഈ ഒരു ടോക്കണും തരാൻ ചാൻസസ് ഉണ്ട്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് 6 കോയിൻ എന്ന് പറഞ്ഞിട്ട് 7 കോയിൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാമത്തത് ANT, ഡസ്ക്, കഡേന, Fetch.ai, Polkadot, സൂപ്പർ ഫാം, ഫാൻറ്റം. അപ്പോൾ ഇതൊന്നും ഒരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. നിങ്ങൾ നിങ്ങളുടേതായ റിസർച്ച് നടത്തിയതിന് ശേഷം മാത്രം ഈ കോയിൻസിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ലാഭം ഉണ്ടായാലും നഷ്ടം ഉണ്ടായാലും രണ്ടും നിങ്ങൾക്കാണ്. ഇപ്പോൾ കറന്റ് ഇതൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നത് ബിറ്റ് കോയിൻ്റെ പ്രൈസിനനുസരിച്ചാണ്. ഇപ്പോൾ ഇനി വീണ്ടും 40,000 മാർക്ക് ബ്രേക്ക് ചെയ്യേണ്ടി വരും നല്ല രീതിയിലുള്ളൊരു മൂവ്മെന്റ് കിട്ടാനായിട്ട്. ഇപ്പോൾ ഈ ഒരു കോയിൻസ് നിങ്ങൾ കുറച്ച് നേരം ഹോൾഡ് ചെയ്താലും റിട്ടേൺസ് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നിരിക്കുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിയിരിക്കണം. ടൈംലി നോട്ടിഫിക്കേഷൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയിൽ വീണ്ടും കാണാം.